മിന്നു നീ അങ്ങനെ തേക്കണ്ട. ഞാനൊന്ന് തേക്കാൻ വേണ്ടിട്ട് അയൺ ബോക്സിൽ ഞങ്ങളൊരു ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അത് പാന്റ് തുണി എന്റെ കറുപ്പ് ബ്ലൗസ് ഉണ്ടോ നോക്കില്ല. കണ്ട ശൊത്തുമണി തേക്കാനയക്കാണ്ട് കേറി കിടക്കാണ് കയറ്. അതിൽ തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എണിക്കടാ നോക്കിയേ, മേലെ പോയി നോക്കാം. ഞാൻ പോവാ. അലക്കാനിട്ടിരിക്കുന്നുണ്ടാവോ? അല്ല, അവിടെ ഇല്ല, ഏറ്റവും മുകളിലാണ്. ഞാൻ പോയി നോക്കാം. ഏറ്റവും മുകളിലല്ല, ഇതിന്റെ മുകളിലടി വാഷിംഗ് മെഷീൻ വെച്ചതിനോടെ. കുഞ്ഞാ വേണിക്ക് തേപ്പ് പൊട്ടി ഇപ്പൊ പെണ്ണെടുത്ത് ചൂട് വെക്കും ഇവിടെ. കിടക്കട്ടെ കൊച്ച് അപ്പീട്ട് പറഞ്ഞ പണിയാവും കേട്ടാ. ഞാൻ കഴുകും. നന്നായി. ഉണ്ണിമൂത്രം പുണ്യാഹം തന്നെ. ഒരു വഴിക്ക് പോകാൻ നിൽക്കുമ്പോ പുണ്യാഹം ആവും. ഇത് കണ്ടോ, ഇന്നലെ ഞങ്ങൾ കാണിച്ചില്ലേ, ഇത് ഇന്നലത്തെ വീഡിയോ. അതിൽ കുറച്ച് ലാഗ് അടിക്കുന്നുണ്ടായിരുന്നു, അപ്പൊ ഡിലീറ്റ് ചെയ്തു. നമ്മളത് ഒന്നും കൂടെ കാണിക്കുന്നതായിരിക്കും കേട്ടോ ഫ്രണ്ട്സ്. അത് കാരണം ഞാൻ ഡിലീറ്റ് ചെയ്തത്. എൻ്റെ അമ്മോ തൊടാൻ അയക്കണ്ട. വേണ്ട ആൻറ്റി, വേണ്ട ആൻറ്റി. അതാ മിന്നു പോയി, ടാറ്റ പോയി മിന്നു. ഞങ്ങള് ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങൾ അവിടെ പോയിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ ഫ്രണ്ട്സ്. റോക്കിന്റെ വണ്ടിയാണ് ഇത്. റെഡ്മിന്റെ വണ്ടി റോക്കി കടിച്ച് കേട് വരുത്തി. അതിലിരുന്നോ നീ കേട്ടാ. അതിന്റെ റിമോട്ട് അണ്ണൻ വന്ന് ശരിയാക്കാൻ പറയാ. അയ്യോ, ഞാൻ പിന്നെ സൗണ്ട് ഇറക്കിട്ടാ. ഒരു കാര്യമുണ്ട്. റോക്കി കിടക്കാൻ സമയമായില്ലേ? ദേ പോയി മിന്നു. 10 മണിയായി, 10 മണി കഴിഞ്ഞു. 10-10:30 മെല്ലെ ഞാനും അടുക്കളയ്ക്ക് പോയപ്പോ വേഗം എണീറ്റ് വന്നിട്ട് നിക്കാണ്. കൂട്ടി കയറുമാ, കൂട്ടി കയറ്. എന്തെങ്കിലും നോക്കണ്. കൂട്ടി കയറ്, കൂട്ടി കയറടാ, കൂട്ടി കയറ്, കൂട്ടി കയറ്. നോക്കി കൂട്ടി കയറ്. ബാ, രാത്രിയായി പൂച്ച വരും. ബാ ബാ, ഓടി ഓടി വാ. കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്. വാ. എന്താ പറഞ്ഞ അനുസരിക്കുന്ന സാധനം. കൂട്ടി കയറാൻ പറ്റണ്ടേ. കയറ് കയറ്, കൂട്ടി കയറ്. കളി വന്ന് മുട്ടിട്ട് നിക്കാണ്. ദേ ഇവന് സമയമായിട്ടില്ല. ഇവൻ കണ്ട കാണിച്ചു വെച്ചിരിക്കുന്നത്. കേറടാ, കൂട്ടി കയറടാ, കേറടാ, കേറടാ കൂട്ടില്. കൂട്ടിനുള്ളിൽ കയറാൻ പറഞ്ഞ അവ ഇന്റെ ഇത് രാത്രി ആയാലും ഭ്രാന്താണ് ഇതിന്. കുത്താൻ വരുമോ, കുറ്റാൻ വരുമോ, കുറ്റാൻ വരുമോ, കുറ്റാൻ വരുമോ, കുറ്റാൻ വരുമോ, കുറ്റാൻ വരുമോ. രാത്രി ആയി പറഞ്ഞ ഭയങ്കര കുറുപ്പാണ്. രാത്രി കൈ അടുത്തോണ്ടോ